ഹലോ നമസ്കാരം. ബി ഇൻസ്പയർഡ് ബൈ ലിജോ എന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ബഹ്റിൻ്റെ 4ാമത്തെ എപ്പിസോഡുമായാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇതൊരു ബീച്ചാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത ക്രിസ്റ്റൽ ക്ലിയർ ആണ്. എന്ത് മനോഹരം അല്ലേ, നോക്കിയേ. നമുക്ക് അടിത്തട്ട് വ്യക്തമായി തന്നെ കാണാനായിട്ട് കഴിയുന്നു. സൺസെറ്റും അവിടുത്തെ ഭക്ഷണവും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. ഇത് മനോഹരമായൊരു ബീച്ച് തന്നെയാണ്. ബിലാജ് എന്നാണ് ഇതിൻ്റെ പേര്. അവർ ഒരു ബീച്ചിനെ മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നു. അത് ഇൻ്റർനാഷണൽ ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ച് തന്നെയാണ്. ഈന്തപ്പനയുടെ നടുവിലൂടെ ആ മണൽത്തിട്ടയിലൂടെ നമ്മൾ വണ്ടി ഓടിക്കുകയാണ്. അവിടെ ഒരു ഫോം എൻട്രിയിൽ തന്നെ നമുക്ക് എടുക്കാനുണ്ട്. ഫോം പ്രത്യേകിച്ചൊന്നുമല്ല കേട്ടോ, പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തരുന്ന ടിക്കറ്റാണ്. അതിനോടൊപ്പം ഒരു റിസ്റ്റ് ബാൻഡ് കൂടെയുണ്ട്. എല്ലാവരുടെ കയ്യിലും അത് കെട്ടണം. എനിക്ക് തോന്നുന്നത് റിഫ്ലക്റ്റീവ് ആണ്. വെള്ളത്തിലെങ്ങാനും പെട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് കണ്ടെത്താനുള്ള ഒരു റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു റിസ്റ്റ് ബാൻഡാണ് ഇത്. നനഞ്ഞാലും പോകില്ല കേട്ടോ. എല്ലാവരുടെ കയ്യിലും നമ്മളത് പതിപ്പിച്ചു കൊടുത്തു. അതിനുശേഷമായി എല്ലാവരെയും പ്രിപ്പയർ ചെയ്യുകയാണ് കടലിലേക്ക് ചാടുന്നതിന് വേണ്ടി. ഒരുങ്ങി തന്നെയാണ് എല്ലാവരും കടന്നു വന്നിരിക്കുന്നത്. വിശാലമായ മണൽപ്പരപ്പ്, വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഹൈവേയിൽ നിന്നും മാറി മനോഹരമായി പാർക്കിംഗ് ഏരിയ അവർ സജ്ജീകരിച്ചിരിക്കുന്നു. ഇവിടെ എൻട്രി ഫീ ഉണ്ട് കേട്ടോ. ഈ എൻട്രി ഫീക്ക് നമുക്ക് അകത്ത് നിന്ന് ഭക്ഷണം കഴിക്കാം എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന മറ്റൊരു ഓഫർ. അത് വളരെ മനോഹരമായ ഒരു കാര്യം തന്നെയാണ്. ഒത്തിരി റെസ്റ്റോറൻറ്റുകൾ ഇതിൻ്റെ അകത്തുണ്ട്. അത് നല്ല ഭംഗിയിൽ തന്നെ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഇരുട്ടാവുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി എടുത്ത് പറയേണ്ടത് കേട്ടോ. പിള്ളേരൊക്കെ ഇപ്പം തന്നെ കളി തുടങ്ങി. ഈ കയറിപ്പോകുന്ന കവാടങ്ങളെല്ലാം കുളിക്കുവാനും ഡ്രസ്സ് മാറുവാനുള്ള സജ്ജീകരണങ്ങളാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റ് പർപ്പസും. മനോഹരമായ ഒരു ഏരിയ തന്നെയാണിത്. അത് മനോഹരമായി അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഇവിടെ വോളിബോൾ കളിക്കുവാനുള്ള ഒരു ഏരിയ തന്നെയുണ്ട്. അതുപോലെ തന്നെ കടലിലുള്ള വിവിധ ചെറുവള്ളങ്ങളും ബോട്ട് സർവീസും എല്ലാം ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. ഏത് രീതിയിലാണോ നിങ്ങൾക്ക് കടലുമായി ഇഴുകിച്ചേരേണ്ടത് അതിനിവർ സമ്മതിക്കുന്നു. വാച്ച് ഗാർഡുകൾ നിരവധി ഉണ്ട് കേട്ടോ. അവർ നിരന്തരം നമ്മളെ ഒബ്സർവ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത. മക്കൾ കളിക്കുവാൻ റെഡിയായി. അപ്പാപ്പനും കൊച്ചുമോനും കൂടെ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. നിസിമോള് കുഴിയെടുക്കാനുള്ള പ്ലാനിങ് ആണ്. അബിയ ആക്രാന്തത്തോടെ കടലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ പേടിച്ച് ഇനി കരയ്ക്ക് കയറുന്നത് നമുക്ക് അതിവേഗത്തിൽ തന്നെ കാണാം. അപ്പാപ്പൻ കുഞ്ഞുമക്കളെ ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണ് വെള്ളത്തിൽ ഇറങ്ങുവാനായിട്ട്. അപ്പാപ്പൻ അവരെ കിട്ടിയ സന്തോഷത്താൽ അപ്പാപ്പൻ അവരെ ഒത്തിരി കുറേ നാളത്തെ ആഗ്രഹങ്ങളൊക്കെയാണ് അവരെ പഠിപ്പിക്കുകയാണ് എങ്ങനെ നീന്തണമെന്നല്ല. വളരെ ഇൻട്രസ്റ്റ് നൽകുന്ന മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് പകർത്താനായത്. അതിലുപരി ഈ കടാപ്പുറം നമുക്ക് തന്നത് മറക്കാനാവാത്ത ഒത്തിരി നിമിഷങ്ങൾ തന്നെയാണ്. എന്ത് മനോഹരമായ സീനാണല്ലേ. അതുപോലെ തന്നെ ഇവിടെയുള്ള സൂര്യാസ്തമനം അതെടുത്ത് പറയേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് കാണാം വിശാലമായി തന്നെ ആ സൂര്യൻ കടലിലേക്ക് അലിഞ്ഞു ചേരുന്ന ആ അസുലഭ നിമിഷം. അത് നമുക്ക് ഈ വീഡിയോയിലൂടെ വാച്ച് ചെയ്യാം. വാച്ച് ഗാർഡിൻ്റെ സ്റ്റേഷനാണ്. അതെല്ലാം വളരെ മനോഹരമുണ്ട്. കനത്ത ചൂടാണ് കേട്ടോ. എന്നാലും വെള്ളത്തിനധികം ചൂടൊന്നുമില്ല. വെള്ളത്തിൽ ഇറങ്ങിക്കിടക്കാൻ നല്ല രസമുണ്ട്. ഉപ്പുവെള്ളം തന്നെയാണ് കേട്ടോ. പക്ഷേ ശുദ്ധ ക്ലിയർ ആയിട്ടുള്ള വെള്ളം, അഴുക്കുകളൊന്നുമില്ല. അടിത്തട്ട് വരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. നമുക്ക് കാണുവാനായിട്ട് കഴിയും. മനോഹരമായി അതിൻ്റെ അടിയിലേക്ക് നമുക്ക് കാണാം. കക്ക ഷെല്ലുകളൊക്കെ പറക്കുവാനായി പിള്ളേർ ഒത്തിരി ഇൻട്രസ്റ്റഡ് ആണ് കേട്ടോ. ആഹാ, മണൽപ്പരപ്പ് മനോഹരമായി തന്നെയുണ്ട്. അപ്പാപ്പൻ ചെറിയ കുട്ടിയെന്ന് തോന്നുന്നു. അപ്പാപ്പൻ ഭയങ്കര ആക്റ്റീവാണ്. വെള്ളത്തിൽ തന്നെയാണായിരുന്നു അപ്പാപ്പനും അമ്മാമ്മയും. ആഹാ, നമ്മുടെ നാഡൻ മോൻ ഇങ്ങനെ മമ്മിയുടെ കയ്യിലിങ്ങനെ ഇരിക്കുക. പാവം, ചേച്ചി പെട്ടു. ചേച്ചി കടൽക്കരയിലിരുന്ന് ആസ്വദിക്കുകയാണ്. എനിവേ ഞങ്ങളെല്ലാം കൂടെ കടലിലിറങ്ങാൻ തീരുമാനിച്ചു. ആദ്യം ഇറങ്ങിപ്പോയ അബിയ കരയിലേക്ക് കയറി അമ്മയുടെ ഒപ്പം ഇരുന്ന് കുഴിയെടുക്കലും മണൽ കളിക്കുകയുമാണ്. മനോഹരമായ മണൽപ്പരപ്പ്. ഇതാ അപ്പാപ്പനും അമ്മാമ്മയും കടലിലേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നു. അവർ ആക്രാന്തത്തോടെ അങ്ങറ്റം വരെ പോയി. അമ്മ ആദ്യമായിട്ടാണ് കടലിൽ ഇത്ര ദൂരം ഇറങ്ങിപ്പോകുന്നത്. ആഹാ, എന്ത് രസമുള്ള കാഴ്ചകൾ. വല്യപ്പ നിസിമോളെ നീന്തൽ പഠിപ്പിക്കുകയാണ്.
അങ്ങനെ ഒരു സെൽഫി എടുക്കാമെന്ന് വിചാരിച്ചു. സൂര്യനും കടലും ചുറ്റുപാടും ഒക്കെ വെച്ച് ഞാനും അതിമനോഹരമായി തന്നെ വിരിഞ്ഞ് അങ്ങ് നിന്നു. ആഹാ, എന്ത് മനോഹരമായ സീൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ കടലിൻ്റെ നിറവും അവിടെയുള്ള ആ പ്രത്യേകതകളുമാണ്. എന്ത് മനോഹരമായ കാഴ്ചകൾ. ആഹാ. കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ് കേട്ടോ. അഡൽട്ടിനാണ് വന്നത്. ഒരാൾക്ക് 2 ബീഡി വെച്ച് 2 ബീഡി ഏകദേശം 200 രൂപ നാട്ടിലെ. പക്ഷേ ഒരു ബെനിഫിറ്റ് ഉള്ളത്, ആ എടുക്കുന്ന ടോക്കന് നമുക്ക് അതിൻ്റെ അകത്ത് കഴിക്കുന്ന ഫുഡിന് ആ ടോക്കൺ തിരിച്ചു കൊടുക്കാം. ബാക്കി പേയ്മെൻറ്റ് മാത്രമേ നമ്മൾ അടയ്ക്കേണ്ടതുള്ളൂ കേട്ടോ. അതെനിക്ക് മനോഹരമായ ഒരു രീതിയായി തോന്നി. കാരണം മേടിക്കുന്ന പൈസയ്ക്ക് അത് ബീച്ച് അവർക്ക് നീറ്റായി ടൈഡിയായി ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാൻ കഴിയുന്നു. അതിൻ്റെ ജീവനക്കാർക്ക് പൈസ കൊടുക്കാൻ കഴിയുന്നു. അതിൽ നിന്നുള്ള വരുമാനം. പക്ഷെ നമുക്കൊരു നഷ്ടമില്ലാതെ ഫുഡ് കഴിച്ച് മടങ്ങാം എന്നുള്ള ഒരു കാര്യം കൂടെ. അതിനകത്ത് റെസ്റ്റോറൻറ്റുകൾ ലൈവായി തന്നെ നിർത്താൻ അവർക്ക് കഴിയുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ പല ടൂറിസ്റ്റ് അട്രാക്ഷനും ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് സംരക്ഷിക്കാനുള്ള ഫണ്ട് നമുക്കങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. സൂര്യൻ ഏകദേശം കളറെല്ലാം മങ്ങിയിരിക്കുന്നു. ബീച്ചിൽ ഒത്തിരി ഇൻസ്ട്രക്ഷൻസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൺസെറ്റ് അതേപോലെ സൂര്യ ഉദിക്കുന്ന സമയമെല്ലാം എഴുതി വെച്ചിരിക്കുന്നു. മനോഹരമായ കാഴ്ച തന്നെയാണ് കേട്ടോ. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ വിസലൂത് വരും. പിന്നെ നമുക്കവിടെ നിൽക്കുവാനുള്ള പ്രൊവിഷൻ ഇല്ല. അത്രയും സെറ്റപ്പാണ്. ഇതാ സൂര്യൻ വെള്ളത്തിലേക്ക് അലിഞ്ഞു ചേരുവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും ഇങ്ങനെ അത് കാണുവാൻ വേണ്ടി മാത്രം ഇരിക്കുക. ആ വാച്ച് ഗാർഡും അതെ കേട്ടോ. കാരണം സൂര്യൻ പോയി കഴിഞ്ഞാൽ എല്ലാവരെയും ആട്ടിത്തെളിച്ച് കരയിലേക്ക് കയറ്റും. പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള നിമിഷങ്ങളാണ്. മനോഹരമായി തന്നെ തോന്നി. സൂര്യൻ പോകുന്നതുകൊണ്ടായിരിക്കാം ടിൻസി വെള്ളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ആഹാ, എല്ലാവരും വളരെ മനോഹരമായി തന്നെ ആ വെള്ളത്തിൽ ഒത്തിരി നേരം ഞങ്ങൾ ആസ്വദിച്ചു. എനിക്ക് തോന്നുന്നത് 3 മണിക്കൂറിൽ കൂടുതൽ തന്നെ ആ വെള്ളത്തിൽ ഞങ്ങൾ കിടന്നു. കുട്ടിപ്പാപ്പു ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. ഞാൻ ഇത്രയും വിചാരിച്ചില്ല ഇവൻ വെള്ളത്തിൽ ഇത്രയും പേടിയില്ലാതെ ഇറങ്ങുമെന്ന്. പക്ഷേ മനോഹരമായി തന്നെ അവനും അപ്പാപ്പനും വളരെ മനോഹരമായി ആ വെള്ളത്തിൽ കളിച്ചു. വലിയപ്പ ഏബലിനെയും നിസിമോളെയും നീന്തൽ പഠിപ്പിക്കുകയാണ്. മനോഹരമായി വല്യപ്പയും മലർന്നു കിടക്കുന്നുണ്ട് വെള്ളത്തിൽ. കുറേ നാളുകൾക്ക് ശേഷം കുടുംബമായി ഞങ്ങൾ ആസ്വദിച്ച നിമിഷങ്ങൾ. പണ്ട് സ്നേഹതീരത്തും അതുപോലെ ചാവക്കാട് ബീച്ചിലും ഒക്കെ പോയ ആ നിമിഷങ്ങൾ ഞങ്ങൾ ഓർമ്മ വന്നു. പക്ഷേ അവിടെ ഇറങ്ങുന്നതിൽ ലിമിറ്റേഷൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ മനോഹരമായി തന്നെ നമ്മൾ എൻജോയ് ചെയ്തു. ആഹാ, എന്ത് മനോഹരമായ കാഴ്ച. ഇതാ സൂര്യൻ്റെ ആ ഷേപ്പിന് വ്യത്യാസം വന്നു തുടങ്ങി. അവൻ അലിഞ്ഞലിഞ്ഞ് ആ വെള്ളത്തിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും വെള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്കത് കാണുവാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു നിമിഷങ്ങൾ തന്നെയാണ് കേട്ടോ. അബിയാ അബിയ അബിയ സൂര്യൻ കുളിക്കണോ? ഇങ്ങനെ കുളിച്ചാലോ സൂര്യൻ? റെഡി 1 9 8 7 6 5 4 ഓ പറങ്ങോ ചാടും 2 ചാടും 1 0 ആയിട്ടില്ല. 1 2 3 കൗണ്ട് ഡൗൺ 5 10 6. അങ്ങനെ ഇന്നത്തെ സൂര്യൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. സൂര്യൻ അങ്ങനെ ഉറങ്ങാനായിട്ട് പോയി. അപ്പം നമ്മുടെ ചന്ദ്രൻ ചേട്ടൻ മുകളിലേക്ക് വന്നിട്ടുണ്ട്. മനോഹരമായ എക്സ്ചേഞ്ച് ഹാൻഡ് ഓവർ സിസ്റ്റമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. വളരെ മനോഹരമായി തന്നെ അത് ആസ്വദിക്കാനായി കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പിള്ളേർക്ക് കടലിൽ നിന്ന് കയറണമെന്നില്ല. അവർ മനോഹരമായി വീണ്ടും അവിടെ ത്രില്ലിലാണ്. പക്ഷേ സെക്യൂരിറ്റി ഗാർഡ് അനുവദിക്കില്ല കേട്ടോ. ഞങ്ങൾ പയ്യെ കരയിലേക്ക് അടുത്തുകൊണ്ടേയിരുന്നു. ആഹാ, മനോഹരമായ നിമിഷങ്ങൾ സമ്മാനിച്ച ഈ കടൽ തീരം ഒരിക്കലും മറക്കാനായി കഴിയില്ല. പിന്നെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ക്രിസ്റ്റൽ ക്ലിയറുള്ള വാട്ടറിലേക്ക് ഞാനും ഇറങ്ങുന്നത്. അത് ഒത്തിരി തിരകളില്ല കേട്ടോ. പക്ഷേ അത്യാവശ്യം തിരകളുണ്ട്. നമുക്ക് മനോഹരമായി തന്നെ ആ കടൽ തീരം ആസ്വദിക്കാൻ കഴിയുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മൺതിട്ടയിലുള്ള ഈ ലൈഫ് ഗാർഡും അതുപോലെ തന്നെ ഇവിടെയുള്ള സജ്ജീകരണങ്ങളും. ഇതാ അയാൾ ബഹ്റിൻ്റെ ആ പതാക താത്തുന്നു. ബഹ്റിൻ്റെ ആണോ തീരത്തിൻ്റെ ആണോ എന്നെനിക്ക് മനസ്സിലായില്ല കേട്ടോ.
ഓക്കെ, അപ്പം ഞങ്ങൾ നടക്കുക. ഇനി അവിടെ കുളിക്കാനുള്ള ഇതേ റെസ്റ്റോറൻറ്റ് കേട്ടോ. കുളിച്ച് വന്നിട്ട് വേണം ഇവിടെ കയറി ഫുഡ് അടിക്കാൻ. ആഹാ, എന്നാ രസമാണെന്ന് നോക്കിയാൽ ആ സായാഹ്നം മണൽത്തിട്ട. ഓക്കെ, അപ്പം ചേച്ചി നാടന്മാനെയും കൊണ്ട് എല്ലാവരും റെഡിയായി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ വാഷ് ചെയ്തിട്ട് വരികയാണ്. അപ്പോൾ ആ കാണുന്ന കൂടാരങ്ങളിൽ ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് വാഷ്റൂമുണ്ട്. അവിടെ നമുക്ക് പോയിട്ട് ചൂടുവെള്ളം അവൈലബിൾ ആണ്, പച്ചവെള്ളം വേണമെങ്കിൽ അത് അവൈലബിൾ ആണ്. നമുക്ക് കുളിക്കാം, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം എന്നുള്ളൊരു കാര്യം. പകത്ത് നല്ലൊരു ഹീറ്റർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തലയൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങുന്നുണ്ട് ഹീറ്ററിൻ്റെ അടിയിൽ നിന്നപ്പം. നടപ്പാത അവർ പലകയൊക്കെ വിരിച്ച് നല്ല മനോഹരമായി തന്നെ അത് ചെയ്തിരിക്കുന്നു. കാലിൽ മണലാവും എന്നുള്ള പ്രയാസങ്ങളൊന്നുമില്ല. റെസ്റ്റോറൻറ്റുകളൊക്കെ ലൈറ്റ് കത്തിച്ചപ്പം അതിമനോഹരമായി തന്നെ തോന്നുന്നു. ഒരു സീറ്റിൽ ഞങ്ങൾ കുത്തിയിരുന്നു, ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ സ്വസ്ഥമായിട്ട് കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ കടലിലെ വെള്ളത്തിലെ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കും. അപ്പം തനി നാടൻ സ്റ്റൈലിലാട്ടോ മുണ്ടൊക്കെ കൊടുത്തിട്ട് ഈന്തപ്പനയുടെ നാട്ടിൽ. ആഹാ, മനോഹരമായ കാഴ്ച. ഒരിക്കലും നിരൂപിച്ചതല്ല ഇങ്ങനെ ഫാമിലി ആയിട്ട് ഒരു ഗൾഫ് കൺട്രിയിൽ കൂടാൻ കഴിയും എന്നുള്ളൊരു കാര്യം, പ്രത്യേകിച്ച് ബഹ്റിനിൽ. അതെല്ലാം ദൈവം ഒരുക്കിയ നല്ല അവസരങ്ങളായി തന്നെ ഞാൻ കണക്കൂട്ടുകയാണ്. അപ്പം ചേട്ടൻ മേടിച്ചുകൊണ്ടുവന്ന ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ആകാംക്ഷയോടെ കഴിക്കാൻ വേണ്ടി ഇരിക്കുക. അപ്പോൾ പിസയാണ് മക്കൾ സെലക്ട് ചെയ്ത്. UK പിസ കഴിച്ച് മടുത്താണെങ്കിലും കുടുംബത്തോടു കൂടെ നമ്മുടെ ദേശീയ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രസകരമായ ആ നിമിഷങ്ങൾ നമുക്ക് റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. പക്ഷേ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കും കൂടെ ഭക്ഷണം കൊടുക്കാനുള്ളതുകൊണ്ട് നമ്മൾ പുറത്തേക്കൊക്കെ ഒരു ബെഞ്ച് സെലക്ട് ചെയ്ത് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മുടെ ടിക്കറ്റിൻ്റെ പൈസ അവർ റെഡ്യൂസ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാൻ തയ്യാറാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ വണക്കം.